ഗൈസ്, നമ്മൾ ആദ്യമായി ചേർക്കുന്ന വെള്ളയാണ്. വെള്ളയിൽ എല്ലാം നമ്മൾ പൊക്കത്തെത്തിക്കണം. വെള്ളയിൽ മിഡായിട്ട് വരുന്ന എല്ലാം പൊക്കത്തെത്തിക്കണം. ഇപ്പോൾ എല്ലാ മിഡും ഇങ്ങനൊരു പ്ലസ് ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ചെയ്യേണ്ടത് ഇത് നേരെയാണോ എന്നാണ് നോക്കേണ്ടത്. ഇത് കൃത്യം നേരെയാണ്. ഇപ്പോൾ ഇത് നേരെയാണ്, വേറെ ഒന്നും നേരെയല്ല. എന്നിട്ട് ഇപ്പോൾ ഇത് ശരിയാക്കാൻ ഇപ്പോൾ ഇവിടെ ഉള്ളത് ബ്ലൂ ആണ്. ഈ ബ്ലൂ എത്തേണ്ടത് ഇവിടെയാണ്. അപ്പോൾ നേരെ ഇത് താഴോട്ട് വെക്കുക. ഇത് എത്തിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് അവിടെ നിന്ന് തിരിക്കുക. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഓറഞ്ച് താഴെ വന്നു, അത് ഇനി എത്തിക്കേണ്ടടുത്ത് കൊണ്ടുവയ്ക്കുക. ഇപ്പോൾ ഇവിടെ നേരത്തെ ചെയ്തുപോലെ ചെയ്യുക. ഇപ്പോൾ പച്ച താഴെ വന്നു, ഇവിടെ പച്ചയുടെ താഴെ കൊണ്ടുവയ്ക്കുക, നേരെ വെക്കുക. ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം അതിൻ്റേതായ സ്ഥാനത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഈ കോണുകൾ എല്ലാം നേരെയാക്കണം. അപ്പോൾ പച്ചയും റെഡും വരുന്നത് ആദ്യം എടുക്കുക. എന്നിട്ട് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വെള്ള വന്നിരിക്കുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വെള്ള വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ താഴെ കൊണ്ട് വെച്ചിട്ട് എവിടെയാണ് എത്തിക്കേണ്ടത് പിന്നെ നേരെ താഴെ കൊണ്ട് വെച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ വരക്കുക. എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡിൽ അടിയിൽ തറോ. എന്നിട്ട് ഇത് റൈറ്റ് സൈഡിലോട്ട്. ഇപ്പോൾ ഇതിവിടെ എത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ പിന്നെ ഇപ്പോഴും ലെഫ്റ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ നേരെ താഴെ വെച്ചിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്. അത് നേരെ ഒന്ന് തിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ, പിന്നെ റൈറ്റിലോട്ട്. അപ്പോൾ ഇത് ശരിയായി. അതുപോലെ ചെയ്യുക. ഇപ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഇതങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് ഇങ്ങനെ കറക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ നേരത്തെ ചെയ്ത പോലെ ഇത് പൊക്കത്തെത്തിക്കുക. ഇപ്പോൾ ഇത് തെറ്റാണ്. ഇപ്പോൾ തെറ്റായതുകൊണ്ട് അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നേരെ താഴോട്ട് ഇറക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ മുന്നിൽ പിടിച്ചേക്കുന്നത് ഇതില്ലേ, ഇപ്പോൾ നേരെ താഴോട്ട് ഇറക്കി ഏതൊരു സൈഡിലോട്ട് കറക്കുക. 2 തവണ ഏതൊരു സൈഡിലോട്ട് കറക്കുക. എന്നിട്ട് തിരിച്ച് വെക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ഇപ്പോൾ റൈറ്റ് സൈഡിലാണ്. ഇപ്പോൾ റൈറ്റിലേക്ക് ഇരിക്കുക, വീണ്ടും റൈറ്റിലേക്ക് ഇരിക്കുക, വീണ്ടും ലെഫ്റ്റിലേക്ക് ഇരിക്കുക. ഇങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് ഇപ്പോൾ ലെഫ്റ്റിലാണ്. ലെഫ്റ്റിലേക്ക് ഇരിക്കുക, റൈറ്റിലേക്ക് ഇരിക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും ഭാഗമായി. ഇപ്പോൾ ഇതും സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഇതാണ്. ഈ രണ്ടാമത്തെ റോ. നമ്മൾ ഈ മൂന്നാമത്തെ റോ ചെയ്യാൻ മാത്രമേ ഇക്വേഷൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇവിടം വരെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ശീലമായി കഴിയുമ്പോൾ അതായിക്കോളും. ഇത് വലിയ പാടൊന്നുമില്ല, തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ യെല്ലോ, ഓറഞ്ചും പച്ച മിഡിൽ വരുന്നിടത്ത് ഇവിടെ വെക്കുക. ഇവിടെയാണ് എത്തിക്കേണ്ടത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ എത്തിക്കണമെങ്കിൽ റൈറ്റിലേക്ക് വറക്കുക. എത്തിക്കേണ്ടത് ഇവിടെയല്ലേ. അപ്പോൾ ഇത് താഴോട്ട് കറക്കുക. വീണ്ടും ലെഫ്റ്റിലോട്ട് തന്നെ കറക്കുക. പൊക്കത്തോട്ട്, പിന്നെ പൊക്കത്തോട്ട്, പിന്നെ ഇങ്ങോട്ട്. നേരത്തെ ചെയ്ത പോലെ നമ്മൾ ആദ്യം ഇവിടെ ഉള്ളത് ഇവിടെ എത്തിക്കാൻ ഈ കോണുകൾ ചെയ്യാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്തത് നമ്മൾ ഇവിടെയാണ് എത്തിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ എത്തിക്കണമെങ്കിൽ ലെഫ്റ്റിലോട്ട് ഇരിക്കുക, ഇങ്ങനെ, പിന്നെ ലെഫ്റ്റിലോട്ട് ഇരിക്കുക, ഇത് തിരിച്ചെടുക്കുക, പിന്നെ റൈറ്റിലോട്ട് ഇരിക്കുക, അടിയിൽ തറോ. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ഇവിടെ റൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ റൈറ്റിലോട്ട് ഇരിക്കുക, ലെഫ്റ്റിലോട്ട് ഇരിക്കുക. അപ്പോൾ അതുമായി. അടുത്തത് ഓറഞ്ചാണ്. ഓറഞ്ചും ബ്ലൂ ആണ്. ലെഫ്റ്റിലോട്ട് ഇരിച്ചു, റൈറ്റിലേക്ക് ഇരിച്ചു, പിന്നെ ഇത് തിരിച്ചു. നേരത്തെ ചെയ്ത പോലെ അങ്ങനെയെല്ലാം ചെയ്യുക. അടുത്ത റെഡ്. ഇത് ലെഫ്റ്റിലേക്ക് ഇരിക്കുക, റൈറ്റിലേക്ക് ഇരിക്കുക. ഇപ്പോൾ നേരത്തെ വന്ന പോലെ വെക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇനി ഇതാണ്. ഈ ഒരു ഭാഗം ചെയ്യാൻ നമ്മൾ
ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഇക്വേഷൻ കിട്ടിയത്. ഇപ്പോൾ ഈ ഇക്വേഷൻ്റെ ബേസിക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് എഫ് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് എഫ് ഡാഷ് എന്ന് പറയുമ്പോൾ തിരിച്ച് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇത് യു ഡാഷ്, പിന്നെ ആർ ഡാഷ്, എൽ ഡാഷ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. പിന്നെ ബാക്ക് എന്നുള്ളത് ഇത് ഒറ്റ ഇക്വേഷനിൽ മാത്രമേ ഉള്ളൂ. ബാക്ക് ഒറ്റ ഇക്വേഷനിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ആദ്യത്തെ ഇക്വേഷനാണ് എഫ്. പിന്നെ യു ഡാഷ്, ആർ ഡാഷ്, എഫ് ഡാഷ്, ഇതാണ് ആദ്യത്തെ ഇക്വേഷൻ. ഇപ്പോൾ ഒരു ടി ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ നടുക്കത്തെ ഇതിങ്ങനെ മൂന്നെണ്ണം അടുപ്പിച്ച് വന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് എഫ് യു ഡാഷ്, ആർ ഡാഷ്, എഫ് ഡാഷ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു എല്ല് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരെ പിടിക്കുക. എന്നിട്ട് എഫ് യു ഡാഷ്, ആർ ഡാഷ്, എഫ് ഡാഷ്. ഇപ്പോൾ ഒരു പ്ലസ് ചിഹ്നമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ ഇക്വേഷനാണ് ആർ ഡാഷ്, യു ആർ ഡാഷ്. ഇപ്പോൾ നമുക്ക് വേറൊരു രൂപം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ രണ്ട് മഞ്ഞ മാത്രം ഇല്ലാണ്ട് ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഞ്ഞ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ സൈഡിൽ വരുന്ന പോലെ വെച്ചിട്ട് വരുന്ന മഞ്ഞ എടുത്തിട്ട് ഇപ്പം ചെയ്ത് തന്നെ ആർ ഡാഷ്, യു ആർ ഡാഷ് ഇപ്പോൾ ചെയ്യാം. ഇപ്പോൾ ചെയ്തപ്പോൾ ആ രൂപത്തിൽ നിന്ന് ആ ഇക്വേഷൻ ചെയ്യുമ്പോൾ കൃത്യം ഇത് കിട്ടും. ഒരു മീനിൻ്റെ തല, വാല് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഒരു മീനിൻ്റെ ഷേപ്പ് കിട്ടും. ഇപ്പോൾ മീനിൻ്റെ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ സൈഡിൽ വെക്കുക. പിന്നെ ഇപ്പോൾ ചെയ്ത് തന്നെ ചെയ്യുക. ഇപ്പോൾ ചെയ്ത ഇക്വേഷൻ ആർ ഡാഷ്, യു ആർ ഡാഷ്. വീണ്ടും അത് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുക. പിന്നെയും ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മുകളിലത്തെ ഭാഗം ശരിയായിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി ശരിയാകാനേ ഉള്ളൂ. ഇനി ശരിയാകാനിപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഓറഞ്ചിൻ്റെ നടുക്ക് ഒഴിച്ച് ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റ് പിടിക്കുക. എന്നിട്ട് ഓറഞ്ച് ഇങ്ങനെ വെക്കുക, അവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഇക്വേഷനാണ് ആർ ഡാഷ്, ആർ ഡാഷ്, ബാക്ക്, എഫ് ഡാഷ്, ആർ ഡാഷ്, ബാക്ക്, ആർ. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ നമുക്ക് ബ്ലൂ ശരിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി എല്ലാത്തിനും നടുക്ക് മിഡ് ഇവിടുത്തെ എല്ലാം ഒഴിച്ച് ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ളായത് നേരെ പുറകെ വെക്കുക. എന്നിട്ട് എഫ് യു ആർ ഡാഷ്, യു ആർ, എൽ ഡാഷ്, യു എഫ് ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ചെയ്യാം. ഈ ഇക്വേഷൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എഫ് യു അത് തന്നെ വീണ്ടും ചെയ്യുക. വീണ്ടും ചെയ്യുമ്പോൾ നമ്മുടെ റൂബിക്സ് ക്യൂബ് ആയിട്ടുണ്ടാവും.